ജപ്പാറയിൽ നിന്ന് ജോർജിയയിലേക്കുള്ള നൈറ്റ് ഡ്രൈവിൽ ഒരു സ്ട്രീറ്റ് ഫുഡ് കണ്ട്, മർത്തബാക്ക്. നമ്മുടെ നാട്ടിലെ അറബ് ഫുഡായിട്ടുള്ള മുർത്തബക്കിനെ പോലെ തോന്നി എനിക്ക്. അപ്പം അതിൻ്റെ അകത്ത് അവർ മേക്ക് ചെയ്യുന്ന രീതിയാണ്. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒരു തായ്ലാൻഡ് സ്മെല്ലുള്ള ഒരു മീറ്റുകളൊന്നും എനിക്ക് വല്ലാണ്ട് പിടിക്കാത്തതുകൊണ്ട് മർത്തബക്ക് ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കി. അവർ കട്ട് ചെയ്യുന്ന രീതി കണ്ടപ്പോൾ ഇതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യണം തോന്നി. എന്തൊക്കെയാണെങ്കിലും നല്ല ക്രിസ്പി ആയിട്ടുള്ള ക്വാളിറ്റി ആയിട്ടുള്ള ടേസ്റ്റി ഫുഡായിരുന്നു, പറയാതെ വയ്യ. ഐ ആം ഹാപ്പി ടു ഷെയർ ഇറ്റ് വിത്ത് യു. മനസ്സറിഞ്ഞ് കഴിച്ചു. Ya, sama-sama.